ഹൃദയത്തിൽ ഈശ്വരന്റെ കയ്യൊപ്പുമായി ജനിക്കുന്നവരാണ് ബുദ്ധിവികാസമില്ലാത്ത കുഞ്ഞുങ്ങൾ. പക്ഷേ അവർ പലപ്പോഴും നമുക്കൊരു ബാധ്യതയാകുന്നു. മാനവ സ്നേഹത്തിന്റെ കവയത്തിൽ സുഗതകുമാരി അക്ഷരങ്ങളിൽ കണ്ണുനീര് ചാലിച്ചെഴുതിയ കവിത കൊല്ലേണ്ടതെങ്ങനെ. ഒരു കണ്ണാടിയ, അതും പൊട്ടിച്ചു നീയ. എന്റെ ചാന്തും കൺമിഷിയും ഒക്കെ തീർത്തു നീ. ദേ ആ കാലി ചില്ല് തട്ടാതെ അപ്പുറത്ത് പോയി കളിച്ചോ കേട്ടോ. ചെല്ല്. സ്വന്തം തന്തയുടെ പോലെ തലതിരിഞ്ഞു പോയില്ലേ? എന്റെ മോനെ പേ പിടിച്ച പോലെ ആക്കിയില്ലേ? നിന്റെ തലയിൽ ഇടുത്തി വീഴും. എന്തിനമ്മേ എന്റെ കുട്ടി ഇങ്ങനെ ശപിക്കുന്നത്? അത്രയ്ക്കായോ? എന്റെ വീട്ടിൽ നിന്നിട്ട് എന്റെ നേർക്ക് തിരിഞ്ഞാലുണ്ടല്ലോ. കൊത്തി അറിയ ഞാൻ. ദേ ഇപ്പൊ ഇറങ്ങണം ഇവിടുന്ന്, നിന്റെ നശിച്ച സന്തതിയെ കൊണ്ട് മൂശേട്ട. ഉമ്മറത്തെ ഇരിപ്പണ്ട, അമ്മയും ഒരു പുന്നാര മോളും. ഓ മന്ദബുദ്ധിയുടെ അച്ഛൻ, എനിക്ക് വേണ്ടടി ആ സ്ഥാനം. എന്തിനാ അവളെ കുറിച്ച് ഇങ്ങനെയൊക്കെ പറയണേ? നമ്മുടെ മോളല്ലേ അവള്. അച്ഛന്റെ പൊന്നാര മോൾ ഇങ്ങോട്ട് വന്നേ. അച്ഛന്റെ പൊന്നാര മോളിങ്ങാട് വാ, അച്ഛനൊന്ന് സ്നേഹിക്കട്ടെ. തെറ്റിട്ടപ്പോഴേ കൊന്നൊടുക്കേണ്ടതായിരുന്നു. എന്റെ കണ്ണിന്റെ മുന്നിൽ കണ്ടുപോയരുത് നാശത്തിന്. കൊല്ലേണ്ടതെങ്ങനെ, കൊല്ലേണ്ടതെങ്ങനെ, ചിരിച്ച മുഖത്തു നോക്കി അല്ലിൽ തനിച്ചിവിടെയമ്മ തപിച്ചിടുന്നു. ഇല്ലാ ഭയം വിഷമമൊന്നും ഇവൾക്ക്, തിങ്കൾ തെല്ലിന്നു തുല്യമൊരു പുഞ്ചിരിയുണ്ടു ചുണ്ടിൽ. അമ്മയ്ക്കു മാത്രമറിയുന്നൊരു ഭാഷ കുഞ്ഞിനൊന്നോ വയസ്സ്. ശിവ 37 തന്മേനി യൗവന സുപൂർണതയാൽ വിളങ്ങി. കണ്ണീരിലൂടെ അത് മങ്ങിയുടഞ്ഞു കാണുമോ? എനിക്കിനി എത്ര കാലം? എന്റെ കാലം കഴിഞ്ഞ എന്റെ കുട്ടിയെ, എന്റെ കുട്ടിയെ ആര് നോക്കും? വന്നിൽ മടിത്തടമിതിൽ ചിരി പൂണ്ടിരുന്നെൻ കുഞ്ഞിനോടൊന്നും ഒരു വാക്ക് മുഴിഞ്ഞതില്ല. പൊന്നുമ്മയൊന്നും ഇവൾ തന്നതുമില്ല. അമ്മയെ നിന്നെ എന്റെ മകളൊന്നു വിളിച്ചുമില്ല. ആരോട്ടും ആരു കഴുകി
ചീകിയൊതുക്കി വെക്കും, ആരീ അഴുക്കുകളെടുത്തിടും, എന്നും എന്റെ ആരോ മലിനിരുളിലാർ കരം പിടിക്കും. പേടിപ്പൂ ഞാൻ ചിറകിനുള്ളിൽ ഒളിച്ചു കാക്കും, ആടൽ കുരുങ്ങിതൊരു മാത്ര തനിച്ചു നിൽക്കിൽ, ചൂടുള്ള ഘോര നഖരങ്ങൾ കൊതിച്ചുറാഞ്ചും, ഓടാനുമില്ല തടയാനും ഇവൾക്കു ശേഷി. തപസ്സിരിപ്പൂ വല്ലാതെ നോവരുത് വേവരുത്, ഒന്നു മാത്രം എല്ലാം മറക്കുമൊരുറക്കം ഇവൾക്ക് എനിക്കും. ബുദ്ധിവികാസമില്ലാത്ത കുഞ്ഞുങ്ങളുടെ സംരക്ഷണം നമ്മളിൽ ഓരോരുത്തരുടെയും കടമയാണ്. ഒരിറ്റ് സ്നേഹവും കരുണയും ഇവർക്കായി കരുതി വയ്ക്കുകയാണ്.